ഈ ബർഗറിനകത്ത് ഏകദേശം ഒരു 17 ഗ്രാം ഫാറ്റ് വരും. നിനക്ക് ഹൈപ്പർ ടെൻഷനും കൊളസ്ട്രോളും വരെ ഇത് തന്നെ ധാരാളം. ആ, ഏകദേശം 21 ഗ്രാമോ ഷുഗർ ഉണ്ട് അതിനകത്ത്. നിന്നെ ഡയബറ്റിക്കാർക്ക് ഇതൊക്കെ പോരെ? ഒന്ന് വാടിച്ചോണ്ടിരിക്കും. എനിക്ക് ഒരു ലൈഫ് ഉള്ള ഫുള്ള് തീർത്തോട്ടെ. ഞാൻ ഇതാണെങ്കിൽ എല്ലാം കഴിച്ചും പോയി, ഇവനാണെങ്കിൽ പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്തു. ശരി, അങ്ങനെ പേടിക്കണമെന്നില്ല. ഇതിപ്പോ വല്ലപ്പോഴല്ലേ, അങ്ങനെ പ്രശ്നമൊന്നും വരില്ല. എടാ ഇതന്നെ എന്റെ സ്ഥിരം പരിപാടി. അങ്ങനെയാണ് ഇനി ടെസ്റ്റ് ചെയ്തേ പറ്റും. അപ്പൊ ഈ പേടി നിങ്ങൾക്കുണ്ടോ? ഇനി ആ പേടി വേണ്ട. നമ്മുടെ പേരൂർക്കടയിലെ അപ്ഹീൽ ക്ലിനിക്കില് 30 to 45% വരെയാണ് ലാബ് ടെസ്റ്റുകൾക്ക് ഓഫർ ഉള്ളത്. ലാബ് ടെസ്റ്റുകൾക്ക് പുറമെ മൺസൂൺ സീസണിന്റെ ഭാഗമായിട്ട് വൈകിട്ട് 6 മണി മുതൽ 9:30 വരെ ജനറൽ മെഡിസിന്റെ സേവനം തികച്ചും സൗജന്യമാണ്. അതോടൊപ്പം തന്നെ സ്മാർട്ട് കെയർ പാനലിൽ 49ഓളം ലൈഫ് സ്റ്റൈൽ ഡിസീസസ് തിരിച്ചറിയുന്ന ടെസ്റ്റുകൾ തികച്ചും 1349 രൂപയ്ക്ക് നമുക്കിപ്പോൾ അപ്ഹീൽ ചെയ്യാവുന്നതാണ്. അപ്പൊ ടെസ്റ്റൊക്കെ കുറഞ്ഞ ചെലവിൽ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാനൊന്നും നിൽക്കല്ലേ. ഇനിയെങ്കിലും ഹെൽത്ത് ഒക്കെ നോക്കി